ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് റോൾഡ് ഹെം എങ്ങനെയാണ് നമ്മൾ ഫാഷൻ മേക്കറിനകത്ത് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നമ്മളുടെ ഫാഷൻ മേക്കറിൻ്റെ പ്രഷർ ഫൂട്ട് മാറ്റണം. ഇതാണ് റോൾഡ് ഹെമ്മിനുള്ള പ്രഷർ ഫൂട്ട്. നമ്മൾ ഫാഷൻ മേക്കർ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്നതാണ് ഈ പ്രഷർ ഫൂട്ട്. അപ്പോൾ നിങ്ങളിൽ ഈ ഒരു പ്രഷർ ഫൂട്ട് ഇല്ലെങ്കിൽ നമുക്ക് സെറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നോർമലി ഉള്ള പ്രഷർ ഫൂട്ട് മാറ്റിയിട്ട് നമുക്കിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളുടെ നോർമൽ പ്രഷർ ഫൂട്ടാണ്. ഇത് മാറ്റിയിട്ട് നമ്മളുടെ റോൾഡ് ഹെം പ്രഷർ ഫൂട്ടാണ് വെച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് ടൈറ്റൻ ചെയ്യണം. നമ്മൾ നോർമലി ഈ ഒരു ഹെമ്മ് നമ്മൾ കൂടുതൽ ഗൗണുകൾക്ക്, ഷോള്, സാരി അതിൻ്റെയൊക്കെ അറ്റങ്ങളിലാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു നെറ്റിൻ്റെ പീസിലാണ് കാണിക്കുന്നത്. നമ്മൾ ആദ്യം ഇതൊന്ന് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യുക. ജസ്റ്റ് നോർമലി നമ്മൾ വെക്കുന്ന രീതിയിൽ വെച്ചു. ഇനി നമ്മളുടെ സെലക്ടർ നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ബിയിലാണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ മാറ്റി സീൽ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ സ്റ്റിച്ചിൻ്റെ സൈസ് ലെങ്ത്ത് നമുക്ക് 2 ആയിട്ട് മാറ്റി കൊടുക്കണം. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ എങ്ങനെയാണെന്ന് നോക്കാം. ജസ്റ്റ് നമ്മളൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇതൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു നമ്മൾ ആദ്യം സ്റ്റിച്ച് ഇട്ട് കൊടുത്ത ത്രെഡ് നമ്മളിങ്ങനെ പുള്ള് ചെയ്ത് കൊടുത്താൽ മതി. ഇതിനകത്തേക്ക് ഉള്ളിലേക്ക് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഫൈനലി ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരിക. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം മാച്ചിങ് ആയിട്ടുള്ള ത്രെഡ് വെച്ചിട്ട് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡിഫറെൻറ്റ് കളറിൽ വെച്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഞാനൊരു ഷിഫോണിൻ്റെ മെറ്റീരിയലിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു സ്കേർട്ടിൻ്റെ ബോട്ടം പാർട്ടാണ്. അപ്പോൾ ഞാൻ ഇത് ഹെം ചെയ്യുന്നത് എങ്ങനെയാണ് കാണിച്ചു തരാം. സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് വേണം ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ ഇങ്ങനെ പുള്ള് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.